ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 12 വരെ നമ്മൾ പഠിച്ചു. 12ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? 12ാമത്തെ അധ്യായത്തിൽ നമുക്ക് ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? നമ്മൾ ഇന്നലെ കുറെ വഴികൾ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും ഇന്നലെ ക്ലാസ് എടുത്തത്? ഹരേ കൃഷ്ണ. ആരൊന്നും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മള് ഭക്തിയോഗത്തിലൂടെ അല്ലാതെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതിനുള്ള കുറെ വഴികളൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇനി അതും എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മള് ജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. ആദ്യം ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ് അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി എന്താ പ്രത്യേകത? നമുക്കൊരാളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ അവരോട് സ്നേഹം കൂടും, അതല്ലെങ്കിൽ നമുക്ക് അവരോട് വൈരാഗ്യം കൂടും. രണ്ടിലൊന്നാ സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനോട് നമുക്ക് ഇഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കും. കൂടുതൽ ഭഗവാനെ ആഗ്രഹിക്കും. നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അതാണ് നമ്മൾ എന്തിലൂടെ ചെയ്യുന്നത്? ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ക്രമേണ നമ്മൾ എന്ത് ചെയ്യും? ഭക്തി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. ഭക്തി യോഗത്തിലേക്ക് നമ്മൾ കടക്കും. അതാണ് എന്ത് പറയുന്നത്? ജ്ഞാനയോഗം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നത്തെ അധ്യായം ജ്ഞാനയോഗത്തില് വരുന്ന ഫസ്റ്റത്തെ അധ്യായമാണ് എന്ത്? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ക്വസ്റ്റ്യൻ കണ്ടിരുന്നു? എല്ലാവരും ഗ്രൂപ്പിലിട്ടിരുന്ന ക്വസ്റ്റ്യൻ കണ്ടിരുന്നോ? കണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് കിടക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ.
Hare Krishna, sorry. Hare Krishna. Arjuna uvacha prakrtim purusham chaiva kshetram kshetrajnameva cha edat vetitumicchami jnanam jneyam cha keshava. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ പറയുന്നത്? ഭഗവാനോട് പറയാണ്, പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്ന് പറയുന്നതും ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആർക്ക് ആഗ്രഹമുണ്ട്? അർജുനൻ ആഗ്രഹം ഉണ്ടെന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണല്ലോ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ എന്താ ഫസ്റ്റ് പറയുന്നത്? ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്, ഈ ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? അതാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ഈ ശരീരത്തെ കുറിച്ച്, ഇതിനെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പൊ പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും, ജ്ഞാനത്തിന് വിഷയമാവുന്നത് എന്താണോ ഇതിനെ കുറിച്ചെല്ലാം ആരറിയാൻ ആഗ്രഹിക്കുകയാണ്? ഇവിടെ അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നു. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഉത്തരം നൽകണം. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ബദ്ധനായിട്ടുള്ള ആത്മാവിന്റെ കർമ്മവേദി. ഈ ആത്മാവിന് ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കാൻ എന്താവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. ആ ശരീരവേദിയാണ്, ശരീരത്തെ അതിനാണ് നമ്മൾ എന്ത് പറയാ, ഒരു കർമ്മവേദി, ഒരു സ്ഥലം ആവശ്യമാണ്. ഈ ആത്മാവ് വന്നു കഴിഞ്ഞ് ഈ ആത്മാവിന് നിൽക്കാൻ ഒരു സ്ഥലം വേണം. അതിലൂടെ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം നടത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിനെ നമുക്ക് എന്തെന്ന് പറയാനായിട്ട് സാധിക്കും? അതിനെ നമുക്ക് ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കുന്ന പറയാണ്. ബദ്ധ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങി കിടക്കുന്നു. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി. ബദ്ധ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് വെച്ചാൽ എന്താണ്? ബദ്ധാത്മാവ് എന്താണ്? ബദ്ധ ജീവാത്മാവ് ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഇവിടെ? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് നമുക്കറിയാം, ഭൗതിക ലോകത്തിലേക്ക് എത്തുമ്പോ ഭഗവാന്റെ ഒരു അംശമാണ്. ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോഴാണ് ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മലിനമാകപ്പെടുന്നത്. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മലിനമാകപ്പെടുന്നത് കൊണ്ട് തന്നെ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് ആരും മറന്നു പോകുന്നു? ജീവാത്മാവ് മറന്നു പോകുന്നു.
അപ്പോ ആ ജീവാത്മാവിന് എന്ത് ചെയ്യുന്നത്, ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് അത് പ്രവർത്തിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അതിന് എന്ത് ആവശ്യമാണ്? അതിനൊരു ശരീരം ആവശ്യമാണ്, അല്ലെ? ഒരു പ്രവർത്തന മണ്ഡലം അതിനാവശ്യമാണ്. അതിന് നമുക്ക് എന്തെന്ന് പറയാം? ശരീരം എന്ന് പറയാം. അപ്പൊ നമ്മൾ 3 കാര്യങ്ങൾ ഇവിടെ പഠിച്ചു. എന്താണ്? ഫസ്റ്റ് ക്ഷേത്രം, ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ഈ ശരീരത്തിന്, ഈ ആത്മാവിന്, ജീവാത്മാവിന് പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന് പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി വേണം. അതിനെ നമുക്ക് എന്തെന്ന് പറയാം? ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കും. 3 കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി എന്താ പറഞ്ഞ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ആത്മാവും പരമാത്മാവും, ഇത് രണ്ടും നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തില് ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. 2 പക്ഷികള്, നമ്മൾ എന്താണ്, ഒരു വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളോട് പറയുകയാണെങ്കിൽ എന്താ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് ആ വൃക്ഷത്തിലെ ഫലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അടുത്തിരിക്കുന്ന പക്ഷിയോ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് ആ പക്ഷി ചെയ്യുന്ന കാര്യങ്ങള് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഒന്ന് ജീവാത്മാവാണ്, ഒന്ന് പരമാത്മാവാണ്. ഇതിന് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കിയ ഫലം കഴിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷി എന്താണ്? ജീവാത്മാവാണ്. തൊട്ടടുത്തിരിക്കുന്ന പരമാത്മാവ് ആ ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന 2 ആത്മാവും ജീവാത്മാവും, ഈ ആത്മാവ് എന്താ വെച്ചാൽ ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ പരമാത്മാവാകട്ടെ എല്ലാത്തിനും സാക്ഷിയായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ, ഹൃദയത്തിന്റെ ഉള്ളിൽ വാഴാണ് ചെയ്യുന്നത്. നമുക്ക് ഇത് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റും. എങ്ങനെയാണ്? ഒന്ന് ബ്രഹ്മരൂപത്തില്, ഒന്ന് പരമാത്മാ രൂപത്തിൽ, ഒന്ന് ഭഗവത് രൂപത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മരൂപത്തിൽ എങ്ങനെയാണ്? ബ്രഹ്മത്തില് ഭഗവാന്റെ ആ ജ്യോതിസിലേക്കാണ് നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുക. പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണെങ്കിലോ ഭഗവാന്റെ ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഭഗവാനെ ആണെങ്കിലോ ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെ എന്താ പറഞ്ഞത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി പരിശുദ്ധരാക്കിക്കൊണ്ട് നമുക്ക് ഈ 3 തരത്തില് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ക്ഷേത്രജ്ഞം ചാഭിമാം വിത്തി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം ജ്ഞാനം ക്ഷേത്രേഷു ക്ഷേത്രജ്ഞം ചാഭിമാം വിത്തി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്ത ജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ പറഞ്ഞു ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരാണ്? ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ എന്താ പറയണത്? എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്തെന്ന് പറയാം? ജ്ഞാനം എന്ന് പറയാം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എല്ലാവരുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇനി ഈ ശരീരത്തെ കുറിച്ചും, ശരീരമാകുന്ന ശരീരത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തെ കുറിച്ചും, ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആരൊക്കെയാണ്? ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചിട്ടുള്ള അറിവിനെ നമുക്ക്, അതാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ജീവാത്മാവ് മാത്രമല്ല പരമാത്മാവായിരിക്കുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞനാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിനും ആരെ കുറിച്ച് അറിയാം? അവരെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രജ്ഞനെയും ശരീരത്തെയും കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ക്ഷേത്രജ്ഞൻ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാന് എല്ലാവരുടെ ശരീരങ്ങളെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ എല്ലാവരുടെ ജീവജാലങ്ങളിലും എല്ലാ ശരീരങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കുണ്ട്?
ക്ഷേത്രജ്ഞനുണ്ട്. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഈ 84 ലക്ഷം ജീവജാലങ്ങളുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ 84 ലക്ഷം ജീവജാലങ്ങളെ കുറിച്ചും ആർക്കറിയാൻ സാധിക്കാണ്? പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. ഈ എല്ലാവരെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ജ്ഞാനം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞനുണ്ട്. പക്ഷെ ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞൻ എന്ത് മാത്രമായിരുന്നുള്ളൂ? താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള മാത്രം അറിവ് ആർക്ക് കിട്ടുന്നുള്ളൂ? സ്വന്തം ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞൻ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ പരമാത്മാവിനാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇനി എന്താ പറഞ്ഞത്? ഈ ശരീരത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ ശരീരം ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ നമ്മൾ പറഞ്ഞില്ല, ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രത്തിന് ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് ഏതാണ്? ശ്ലോകം 6-7 അല്ലെ? ഇനി കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? 24 മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരം എന്തൊക്കെയാണ്? 5 പഞ്ചമഹാഭൂതങ്ങൾ 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ 24 മൂലകങ്ങൾ കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? ഈ ഘടകങ്ങളുടെ സമൂഹത്തെ നമുക്ക് കർമ്മക്ഷേത്രം എന്ന് പറയാൻ സാധിക്കും. ശ്ലോകം അതിൽ വന്നിട്ടില്ല, വായിക്കാം. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാ ധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. എന്താ പറയണത്? അപ്പൊ ഏതൊക്കെ പറഞ്ഞ? പഞ്ചമഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, 5 അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, അവ്യക്തമായ ത്രിഗുണങ്ങളാട്ടോ. അവ്യക്തതയല്ല, അവ്യക്തമായിട്ടുള്ള ത്രിഗുണങ്ങള്, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. പറയാം. ഒന്നാമതായി എന്തുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ ഉളവാക്കുന്നു. പിന്നെ മിഥ്യാഹങ്കാരം ഉണ്ട്, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതുണ്ട്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. പിന്നെ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്ന കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. അപ്പൊ എന്തൊക്കെ വന്നു? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ കർമ്മേന്ദ്രിയങ്ങളായിട്ടുള്ളത് കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം തുടങ്ങിയ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായത് എന്താണ്? മനസ്സാണ്. അങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങള്. പിന്നെ ഏതാണ്? ഇന്ദ്രിയ വിഷയങ്ങള്, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇത് 24 മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തിന് മാറ്റങ്ങൾ, 6 തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്? ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം. ഇങ്ങനെ പല സ്റ്റേജിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? നമ്മളുടെ ശരീരം കടന്നു പോകുന്നത്. പക്ഷെ ആത്മാവിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ശരീരത്തിന് മാത്രമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. നമ്മള് പഠിച്ചു കഴിഞ്ഞില്ല. അത് ജീവാത്മാവിന് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അത് ഒരു ശരീരത്തിൽ നിന്ന് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. പക്ഷെ നമ്മുടെ ശരീരങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മാറ്റത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ജ്ഞാനം എന്തൊക്കെയാണ് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏതൊക്കെയാണ്? വിനയം. ശ്ലോകം വായിക്കാം. അമാനിത്തമതം വിത്വ അഹിംസ ശാന്തിരാർച്ചവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷ്വങ്ക പുത്രാധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തതോമിഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വമരതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ
ദർശനം ഏതജ്ഞാനാമിതി പ്രോക്തം അജ്ഞാനം യതോന്യത. എന്താ പറയുന്ന? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ എന്തൊക്കെ പറഞ്ഞത്? ജ്ഞാനം എന്തൊക്കെയാ പറഞ്ഞത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, പിന്നെ ഏതാണ്? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് വെച്ചാൽ എന്താണ്? ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു ദൃഢനിശ്ചയത്തിന് നമുക്ക് എന്ത് പറയാം? സ്ഥൈര്യം എന്ന് പറയാം. പിന്നെ ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലായ്മ. അതെന്താണ്? നമ്മള് ശരീരമാണെന്നുള്ള തോന്നലില്ലാതിരിക്കുക. പിന്നെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ജനന മരണങ്ങൾ, വാർദ്ധക്യ, രോഗ്യം, ഇതിനെ കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവണം. അല്ലെ? ഇങ്ങനത്തെ ക്ലേശങ്ങളൊക്കെ നമുക്ക് സംഭവിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ. പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക. വൈരാഗ്യം എന്ന് വെച്ചാൽ സ്വന്തം ഗൃഹത്തോടും മക്കളോടും ഭാര്യയോടും ഒക്കെ ഉണ്ടാവുന്ന ഒരു സ്നേഹമില്ലായ്മയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താണ്? നമ്മള് വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികതയോട് നമുക്ക് ആകർഷകത്വം കുറയും, നമുക്ക് ആസക്തി കുറയും. അതാണ് വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭാര്യ മക്കളോടൊന്നും സ്നേഹം ഇല്ലാത്തൊരവസ്ഥയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭാര്യ, മക്കൾ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇതൊക്കെ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇതിന് നേരെ വിപരീതമായിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അജ്ഞാനമായി. വിനയമില്ലായ്ക, ഗർവുണ്ടാവുക, ഇതൊക്കെ എന്താണ്? അജ്ഞാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞതാണ് ഈ പറഞ്ഞ ഗുണങ്ങൾ പറഞ്ഞത്. പിന്നെ നമ്മളെ ശരീരത്തിന് നമ്മൾ പറഞ്ഞില്ല, പലവിധ മാറ്റങ്ങളിൽ കൂടെ കടന്നു പോകും. ജന്മ, മൃത്യു, ജരാവ്യാധി. നമ്മൾക്ക് ജന്മം എടുക്കും, പിന്നെ നമുക്ക് മരണം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ജരാവ്യാധികൾ, ജരകൾ നമ്മളെ ബാധിക്കുന്നുണ്ട് ശരീരത്തിന്. പിന്നെ നമുക്ക് വ്യാധികൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. പക്ഷെ ആത്മാവിന് എന്താണ്? ഈ തരത്തിലുള്ള യാതൊരു മാറ്റങ്ങളും ആത്മാവിന് സംഭവിക്കുന്നില്ല, ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭയപ്പെടാൻ പാടില്ല. നമ്മൾ അതില് ഭയവും ഉത്കണ്ഠയും നമുക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. കാരണം ഓരോ പ്രായത്തിനും, നമ്മളിപ്പോ ഒരു യൗവനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലെ ആയിരിക്കില്ല നമ്മൾ വാർദ്ധക്യത്തിലായിരിക്കുമ്പോൾ. നമ്മുടെ ശരീരത്തിന് മാറ്റം വരും, നമ്മുടെ മൊത്തത്തിലുള്ള രൂപത്തിൽ നമുക്ക് മാറ്റം സംഭവിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് സ്ഥിരമനസ്കോടെ നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് ചിന്തിച്ച് ഭയമില്ലാതെ നമ്മള് മുന്നോട്ട് പോകണം എന്നാണ് മനസ്സിലാക്കി തരുന്നത്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ത്? ശൗചം എന്ന് പറയുന്നത്. ശൗചം രണ്ട് വിധമുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ള ശൗചവും. അപ്പൊ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക് എന്താണ്? ഒഴിച്ചുകൂടാനാത്ത ഒന്നാണ് ശൗചം. രണ്ടു തരത്തില് ശൗചം, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരികമായിട്ടുള്ളതും. ബാഹ്യ ശൗചം കുളിതുകൊണ്ട് തന്നെ നിറവേറ്റാൻ സാധിക്കും. ആന്തരമായതിന് നിരന്തരം നമുക്ക് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ജപിക്കുക. അതാണ് ഏറ്റവും വലിയ ഉപാധി. മനസ്സിൽ അടിഞ്ഞുകൂട്ടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് കഴിയും. അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കുന്നവരാണ്. അപ്പൊ ഈ നാമജപം കൊണ്ട് നമുക്ക് എന്തിനു സാധിക്കും? മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മള് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികൾ അനുസരിച്ചാണ് നമുക്ക് ഈ ജന്മം കിട്ടുന്നത്. ഈ ഒരു ജന്മം നമ്മൾ കർമ്മം അനുസരിച്ച് ഈ ഒരു ജന്മം നമ്മൾ സ്വീകരിക്കുക. നാമം ജപിക്കുന്നതിലൂടെ എന്താണ്? കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ
ഫലങ്ങളെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിലൂടെ നമുക്ക് എന്താണ് പെട്ടെന്ന് തന്നെ നമുക്ക് മോക്ഷപ്രാപ്തി നമുക്ക് ലഭ്യമാകാണ് ചെയ്യുന്നത്. അപ്പൊ നാമജപം വളരെ പ്രധാനപ്പെട്ടതാണ്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃത്യൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? പരമാത്മാവായ ഭഗവാനിൽ നിന്നാണ്. നമുക്കറിയാം ഭഗവാൻ ഋഷികേശൻ എന്നാണ് പറയുന്നത് അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ ആരാണ്? ഭഗവാനാണ്. നമ്മൾ പറഞ്ഞു ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ എന്ന് വിളിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു പൂവ് സ്മെല്ല് ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുമ്പോ നമ്മൾ അതെടുത്ത് സ്മെല്ല് ചെയ്യുന്നു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാനാണെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെല്ലാം ആര് സൃഷ്ടിച്ചതാണ്? ഭൗതിക പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും ആരാണ് സൃഷ്ടിച്ചത്? ഭഗവാനാണ് എല്ലാത്തിന്റെ യജമാനൻ. പക്ഷെ എങ്കിലും ഭഗവാൻ എന്താണ്? നിർഗുണനാണ്. ഭഗവാൻ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ജീവജാലങ്ങളെയും നിലർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും എന്തില്ല? യാതൊരു വിധത്തിലുള്ള ആസക്തിയും ഭഗവാനില്ല. ഇപ്പൊ ഭഗവാന്റെ കൈകൾക്ക് ഭൗതികമായിട്ടുള്ള മാലിന്യം സ്പർശിക്കാത്തതാണ് ഭഗവാന്റെ കൈകൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെടുന്നത് എന്തും സ്വീകരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്ന കൈകള് അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഇതാണ് നമ്മൾക്ക് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം പറയാം. കാരണം ഭഗവാന്റെ കൈകൾക്ക് എന്ത് ബാധിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള മാലിന്യം ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഭഗവാന് കണ്ണുകളുണ്ട്, നമുക്കും കണ്ണുകളുണ്ട്. നമ്മളെ കണ്ണുകൾ എന്താണ്? നമുക്ക് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അതും നമുക്ക് മുഴുവനും കാണാൻ സാധിക്കില്ല അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്? പരിമിതമാണ്. നമ്മളൊരു ആപ്പിൾ മുറിച്ചു വെച്ചാൽ അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പുറത്തെ ഭാഗം മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അതീന്ദ്രിയമായ ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് ഇന്നലത്തെ കാര്യങ്ങളും ഇന്നത്തെ കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും നടന്നു കഴിഞ്ഞ കാര്യങ്ങളും ഒക്കെ ആർക്ക് മനസ്സിലാക്കാനും കാണാനും സാധിക്കാണ്? ഭഗവാന് കാണാനായിട്ട് സാധിക്കാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ എന്താണ് പറഞ്ഞത്? ഭഗവാന് എല്ലാതും അറിയാനായിട്ട് സാധിക്കും. പരമാത്മാ രൂപത്തില് ഭഗവാൻ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. ഭഗവാന് നമ്മളെല്ലാവരെയും കുറിച്ച് അറിയാനായിട്ട് ഭഗവാന് സാധിക്കും. പക്ഷെ നമുക്കിതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെയാണ്? അപൂർണങ്ങളാണ്. പൂർണ്ണങ്ങളുള്ളതല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? ഭഗവാന് എല്ലാ പ്രവൃത്തിയും ചെയ്യാനായിട്ട്, ഭഗവാന്റെ ഏത് ഇന്ദ്രിയത്തിനും ഏത് പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ മനുഷ്യരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. കാരണം ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമ്മളുടെ എന്താണ്? ഭൗതികമായിട്ടുള്ളതാണ്. നമ്മളുടെ എല്ലാം ഭൗതികമായിട്ടുള്ളത് കൊണ്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം പരിപൂർണമല്ല, അപൂർണമാണെന്ന് പറയാം. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണ് എന്ത്? സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. എല്ലാത്തിന്റെയും ജ്യോതിസുകളുടെ സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എന്നിട്ട് ആ പ്രകാശം ജ്യോതിസ് ഭഗവാനിൽ നിന്നാണ് അത്രയും ജ്യോതിസ് വരുന്നത്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഇരുട്ടിനില്ലാണ്ടാക്കുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. സർവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നതും
ഭഗവാൻ തന്നെയാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭൂങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസോദ്യാനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ കേൾക്കുന്നുണ്ട് മാതാജി. അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത് ഇവിടെ? പുരുഷ പ്രകൃതി സ്തോഹി ഭൂങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസോദ്യാനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ നമ്മളിവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ജീവാത്മാവ് നമുക്കറിയാം ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് കൈക്കൊള്ളുന്നത്. ഏത് ഗുണമാണോ നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത് ആ ഗുണത്തിന് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ആര് പ്രവർത്തിക്കുന്നത്? ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. അതെന്താ കാരണം? ഈ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചായിരിക്കും ജീവാത്മാവിന്റെ പ്രവൃത്തികൾ ഓരോന്നും വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോ എന്താ വരിക? ആ കർമ്മത്തിനനുസരിച്ചായിരിക്കും അടുത്ത ജന്മം നമുക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതനായിക്കൊണ്ട് അതിനനുസരിച്ചുള്ളൊരു സ്വഭാവമാണ് ആര് കൈക്കൊള്ളുന്നത്? ഒരു ജീവിത രീതിയായിരിക്കും ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതിയായിട്ട് സമ്പർക്കത്തിൽ വരുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ കർമ്മങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോ എന്താ സംഭവിക്കുക? അതിനനുസരിച്ചുള്ളൊരു ശരീരമായിരിക്കും അടുത്ത ജന്മത്തില് നമ്മൾ കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്. അതായത് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും പ്രവൃത്തി, ഓരോ കർമ്മങ്ങളുടെയും ഫലമാണ് അടുത്ത ജന്മത്തില് നമ്മൾ സ്വീകരിക്കേണ്ട, അടുത്ത ജന്മത്തില് നമ്മൾക്ക് കിട്ടേണ്ട ശരീരത്തെ തീരുമാനിക്കുന്നത്. നമുക്ക് അടുത്ത ജന്മം ഏതൊരു ശരീരമാണ് നമുക്ക് കിട്ടേണ്ടതെന്നുള്ളത് ഇന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ച് നല്ലതോ ചീത്തയായിട്ടുള്ള ഒരു യോനിയിൽ വന്നിട്ട് പിറവിയെടുക്കേണ്ടി വരികയാണ്. അപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളില് ഏതില് വേണമെങ്കിലും വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ ഒരു മനുഷ്യൻ നമ്മൾ ചെയ്യുന്ന നമ്മളെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏത് ഗുണത്തിലാണോ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതനുസരിച്ച് നമ്മൾ അടുത്ത ജന്മം ചിലപ്പോൾ ഒരു പന്നിയായിട്ട് ജന്മം എടുക്കാം. ആ ഒരു പന്നി ചെയ്യുന്ന കർമ്മം അനുസരിച്ച് അടുത്ത ജന്മം ഒരു മനുഷ്യനായിട്ട് ജന്മം എടുക്കാം. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കാം. ഈ 84 ലക്ഷത്തില് ഏത് ജീവാത്മാവായിട്ട് നമുക്ക് മാറാനായിട്ട്, ഏത് രീതിയിലും നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെയാ സംഭവിക്കുന്നത്? ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം, ഭൗതികമായിട്ടുള്ള ആ തൃഷ്ണ, നമ്മളുടെ ഒരു ആഗ്രഹം കൊണ്ട് ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ചിലപ്പോൾ ദേവനായിട്ടും ചിലപ്പോൾ മനുഷ്യനായിട്ടും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായൊക്കെ. അപ്പൊ നമ്മൾ ആ ഭൗതികതയിലുള്ള നമ്മൾ ആസക്തി അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിന് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതനുസരിച്ച് ജീവാത്മാവ് ദേവനായോ മനുഷ്യനായോ വന്യമൃഗമായിട്ടൊക്കെ ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. പിന്നെ പക്ഷിയാവാം, പുഴുവായാം, ജലജന്തുവാവാം, പുണ്യാത്മാവായും മുട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വന്നു വരാം. പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മുട്ടയായിട്ട് പോലും ചിലപ്പോൾ പിറക്കാനായിട്ട് സാധ്യതയുണ്ട്. ഈ ജീവാത്മാക്കള് ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത് സത്യം. അപ്പൊ ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതാണ് സത്യം. ഏത് രീതിയിലുള്ള രൂപമെടുത്താലും എന്താണ്? ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് എല്ലാതും ചെയ്യുന്നത്, തനിക്കാണ് എല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആധിപത്യം തനിക്കാണെന്ന് ജീവാത്മാവ് വിചാരിക്കാണ്. പക്ഷെ ശരിക്കും എന്താണ്? ഈ ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളിത് പഠിച്ചു കഴിഞ്ഞില്ലേ? 3-ാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവഹശ അഹങ്കാര വിപുടാത്മാ കർത്താമിതി മന്യത്. എന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുന്നത് എന്താണ്? താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ
ഓരോ പരിസ്ഥിതിക്ക് അനുസരിച്ച് നമ്മള് സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് എന്തിനു ബേസ് ചെയ്താ വരുന്നത്? ത്രിഗുണങ്ങൾ അനുസരിച്ച്. അപ്പൊ അതനുസരിച്ച് ഓരോ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു, അതനുസരിച്ചാണ് നമ്മളുടെ ശരീരം രൂപാന്തരപ്പെടുന്നത്. ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിനും അധീനായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം നമുക്കിവിടെ. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചും ഇവ തമ്മിലുള്ള അന്യോന്യം തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും വിശദമായി അറിഞ്ഞവർക്ക് എന്താണ്? നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. കാരണം ഭൗതിക പ്രകൃതി എന്താണെന്നും ജീവാത്മാക്കൾ എന്താണെന്നും ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള് അതെന്താണെന്നും ഇത് തമ്മിലുള്ള ബന്ധം എന്താണെന്നും വിശദമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ എന്താണ്? ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ ഒരു ജീവാത്മാവ് എന്തായാലും ശ്രമിക്കും. അങ്ങനെയുള്ള ജീവാത്മാവിന് എന്ത് സംഭവിക്കും? അതിന് നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ആ ജീവാത്മാവിന് എന്താണ്? മോക്ഷം ലഭിക്കും. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭൗതിക പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കി, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി, പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി, ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ ആ ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കാണ്? മോക്ഷം ലഭിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മമെടുക്കേണ്ടതായി വരുന്നില്ല. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്തെ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്താ പറയണത്? ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ള ഈ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ആരാണ്? ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് മനസ്സിലായി? യഥാർത്ഥത്തിലുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു അല്ലെ? പ്രകൃതിയാണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് എന്ത്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ പ്രകാശയേത്യേകാ കൃത്സ്നം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃത്സ്നം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഫസ്റ്റത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്? സൂര്യൻ എങ്ങനെയാ ചെയ്യണത്? ഈ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ് അല്ലെ? വിശ്വത്തിലെങ്ങും പ്രകാശം പരത്താനായിട്ട് എന്തിനു സാധിക്കുന്നുണ്ട്? സൂര്യന് സാധിക്കുന്നു പറഞ്ഞു. അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ശരീരത്തെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത് ആരാണ്? ജീവാത്മാവാണ്. നമുക്കറിയാം ഒരു ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ എന്താണ്? ആ ശരീരത്തിന്റെ ചൈതന്യം പോയി, അതിന്റെ ഒരു അവബോധം പോയി. നമ്മൾ പറയും ആ ആത്മാവ് മരിച്ചുപോയി, അയാൾ മരിച്ചുപോയി എന്ന് നമ്മൾ പറയും അല്ലെ? കാരണം ആ ജീവാത്മാവ് ആ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ്? അതിന്റെ ആ ചൈതന്യം നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവാത്മാവ് ഓരോ ശരീരത്തിലും ജീവാത്മാവ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിന്റെ അവബോധം കൊണ്ട് അത് പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള അവബോധം ഉണ്ടാവാം, ചീത്ത രീതിയിലുള്ള അവബോധം ഉണ്ടാവാം. പക്ഷെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്? അവബോധം കൊണ്ട് ആ ശരീരത്തിനെ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. പക്ഷെ ആ ജീവാത്മാവ് അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാലോ ആ ചൈതന്യം നഷ്ടപ്പെടുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊരു പറയുന്നത് എന്താണ്? ഉദാഹരണം, ഒരു അവബോധം നമ്മൾ പറയുന്നത് എന്താണ്? ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ അവബോധം എങ്ങനെയായിരിക്കും? അയാളുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും കുറച്ചു പേരെ വധിച്ചിട്ട് സ്വത്തും പണങ്ങളും കൈയേറണം എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം വരുന്നത്? ഒരു കള്ളന്റെ ലക്ഷ്യം. അയാൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അയാള് ഒരാളെ വധിക്കാനായിട്ടായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്. എന്നാൽ മാത്രമേ അയാൾക്ക് സ്വർണം പണമൊക്കെ കൈയേറാനായിട്ട് സാധിക്കുന്നുള്ളൂ, കള്ളത്തരത്തിലൂടെ എടുക്കാൻ സാധിക്കുള്ളൂ. അതിന് ഒരാളെ വധിക്കാനായിട്ടായിരിക്കും അയാൾ ശ്രമിക്കുക. പക്ഷെ നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിലോ അയാൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലെ? അപ്പൊ ഒരു ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുന്നത് പോലെ ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അത് മറ്റൊരാളെ ഉപദ്രവിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെ അവബോധം വ്യത്യാസമായിരിക്കും.
അപ്പൊ ഒരാളുടെ അവബോധമായിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവണം. അപ്പൊ ഓരോരുത്തരിലും ഉണ്ടാകുന്ന അവബോധം വ്യത്യാസമായിരിക്കും എന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച ചക്ഷുഷ എന്നാട്ടോ. ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി തേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും അതായത് ക്ഷേത്രത്തെ കുറിച്ചും അതിനെ അറിയുന്നവനും ശരീരത്തിനെ കുറിച്ച് അറിയുന്നവനും ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയാം. അതായത് ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഇവ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്നും ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്ന് മനസ്സിലാക്കാനും കഴിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദ പ്രാപ്തി പ്രാപിക്കാനായിട്ട് സാധിക്കും. ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നും മനസ്സിലാക്കുക, ഈശ്വരനെ പറ്റി കേൾക്കുക, ക്രമേണ ജ്ഞാനം നേടാനുള്ള അവസരങ്ങൾ നൽകുക, അതിനുള്ള ഒരു സത്സംഗം എന്ത് ചെയ്യുക? വിശ്വാസമുള്ള ഒരു മനുഷ്യന്റെ പ്രാഥമിക അവകാശം അതാണ് നമ്മൾ പറയുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക. അങ്ങനെ സമീപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അയാൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ അയാൾക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് അയാൾക്ക് കയറാനായിട്ട് സാധിക്കും. ആ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതികമായിട്ടുള്ള സങ്കല്പത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ജീവാത്മാവിന്റെ 24 മൂലകങ്ങളുടെയും ഒരു സംയോഗമാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചം. അങ്ങനെയാണിത് പ്രവർത്തിച്ചു പോരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ജ്ഞാനം നേടണം. ഈ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? ഒരു ഗുരുവിന്റെ സഹായം വേണം. ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയണത്? അങ്ങനെ ശരീരത്തിനും അതിനറിയുന്നവരും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന ഈ പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. സ്പീഡിൽ എടുത്തു പോയി അല്ലേ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യം നോക്കാം നമുക്ക്. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് ഇതാണ് അർജുനൻ ചോദിച്ചത്. ഇനി ഭഗവാൻ അതിനെങ്ങനെ ഉത്തരം കൊടുത്തത് എന്തൊക്കെയാണ്? ക്ഷേത്രം എന്നത് ശരീരമാണ്. ആ ശരീരത്തെ അറിയുന്ന ക്ഷേത്രജ്ഞനുമാണ്. ക്ഷേത്രജ്ഞൻ ആരൊക്കെയാണ് അപ്പോ? ക്ഷേത്രത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. പിന്നെന്താ ചോദിച്ചത്? ജ്ഞാനം ചോദിച്ചു അല്ലെ? ജ്ഞാനം എന്ന് വെച്ചാല് ക്ഷേത്രജ്ഞൻ തന്നെയാണ് ജ്ഞാനം. പിന്നെ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിശദീകരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഓരോന്നിന്റെ ഉത്തരം എന്താണ് പറഞ്ഞത് നമ്മള്? ഭഗവാൻ എന്താ ഫസ്റ്റ് ചോദ്യം എന്താ ചോദിച്ചത്? ഏതാണ് ചോദ്യം? എല്ലാ സമയവും 12 ഏതായിരുന്നു ചോദ്യം വന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പ്രകൃതി ചോദിച്ചതാണ്. ക്ഷേത്രം എന്താന്ന് പറഞ്ഞു. ക്ഷേത്രം എന്താണ്? ശരീരം. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ ചോദിച്ചത്? ക്ഷേത്രജ്ഞൻ ആരാന്ന് ചോദിച്ചു. ക്ഷേത്രജ്ഞൻ ആരാണ്? ശരീരത്തെ അറിയുന്നവരാണ് ക്ഷേത്രജ്ഞൻ. ജ്ഞാനം എന്താണ്?
ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞൻ തന്നെയാണ് ജ്ഞാനം. ജ്ഞാനം. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് അറിയുന്നതാണ് ജ്ഞാനം. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ജ്ഞാനത്തിന് കാരണമാകുന്നത് അറിയേണ്ടത് എന്തിനെ കുറിച്ചാണ്? നമുക്ക് അതാണ് ജ്ഞാനത്തിന് കാരണമാകുന്നത്. അപ്പൊ എന്താണ്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ആ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണ്? നമുക്ക് ജ്ഞാനം നേടാനായിട്ട് നമുക്ക് എന്താ കാരണം? എന്തിനാണ് നമ്മൾ ജ്ഞാനം നേടുന്നത്? പരമപദത്തിലെത്താൻ, ഭഗവാനെ കുറിച്ച് അറിയാം. ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്, അതാണ് പറയുന്നത്. പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത്? പിന്നെ ഇത്രയേ ഉള്ളല്ലേ പറഞ്ഞപ്പോ. ഇനി അടുത്ത ചോദ്യത്താണ് പറഞ്ഞത്. അടുത്തത്, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്? ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാനും ക്ഷേത്രജ്ഞൻ എന്ന് പറയാൻ കാരണം? പരമാത്മാവും ജീവാത്മാവും ഒരു ശരീരത്തിൽ ഉണ്ട്. അപ്പൊ അവര് രണ്ടുപേരും തമ്മിൽ എങ്ങനെയാ വ്യത്യാസം വരുന്നത് ക്ഷേത്രജ്ഞൻ എന്നുള്ള രീതിയില്? ക്ഷേത്രജ്ഞന് പരമാത്മാവിനെ പറ്റിട്ട് മാത്രമേ അറിയുള്ളൂ. എല്ലാ ചരാചരങ്ങളെയും പറ്റിയും പറയും, അറിയാൻ സാധിക്കും. മനസ്സിലായല്ലോ അല്ലെ? ശരി, ഹരേ കൃഷ്ണ. ഇനി നമുക്ക് കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? 5 പഞ്ചഭൂതങ്ങൾ, മഹാഭൂതങ്ങൾ, മിഥ്യാപ്രകാരം, ബുദ്ധി, 10 ഇന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണം, ദൃഢവിശ്വാസം, 24 മൂലകങ്ങൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മങ്ങളുടെ പൊടിപടലങ്ങളെ എങ്ങനെ നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കുക? ഹരേ കൃഷ്ണ ഹരേ രാമ മഹാമന്ത്ര ജപം കൊണ്ട് നമുക്ക് പരമത്തിലെത്താം. അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടിപടലങ്ങൾ മാറ്റാം, ഇല്ലാതാക്കാനായിട്ട്